വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ റിയ. തണുപ്പ് കാലത്തും മഴക്കാലത്തും സ്വാഭാവികമായിട്ട് മിക്കവരിലും കണ്ടുവരുന്ന ബുദ്ധിമുട്ടുകളാണ് കഫക്കെട്ട്, ചുമയൊക്കെ. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ മാറ്റുന്നതിനായിട്ട് തുടക്കത്തിൽ തന്നെ ഗൃഹവൈദ്യം എന്ന രീതിയിൽ വീട്ടിൽ നിന്ന് ലഭിക്കുന്നവ ഉപയോഗിച്ച് ചെയ്യാവുന്ന ഹോം റെമഡീസ് ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം പറയുന്നത് കഫക്കെട്ടൊക്കെ മാറുന്നതിനായിട്ട് സിറപ്പ് രൂപത്തിൽ ഉണ്ടാക്കാവുന്ന ഒന്നിനെ പറ്റിയിട്ടാണ്. അതിനായിട്ട് തുളസിയില, ഒരു പിടിയോളം തുളസിയിലയും 7-8 ചുവന്നുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, 2 ടീസ്പൂൺ ചെറുനാരങ്ങ നീര്, 4 ടീസ്പൂൺ ശർക്കര പാനി, ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. അപ്പോൾ തുളസിയില, ഒരു പിടിയോളം തുളസിയിലയും ഈ പറഞ്ഞ പോലെയുള്ള ചുവന്നുള്ളി 7-8 ചുവന്നുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും വേറെ വേറെ എടുത്ത് ചതച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് അത് മൂന്നും കൂടി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ശർക്കര പാനി 4 ടീസ്പൂണും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ദിവസത്തിൽ 4 മണിക്കൂർ ഇടവിട്ട് 2 ടീസ്പൂൺ വീതമൊക്കെ കഴിക്കാവുന്നതാണ്. അതുപോലെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഇതിൽ ഇഞ്ചി ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് തീക്ഷ്ണമായിരിക്കും. അപ്പോൾ ഇഞ്ചിയുടെ അളവ് വളരെ കുറച്ച് ശർക്കര പാനിയുടെ അളവ് കൂട്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ശർക്കര പാനിക്ക് പകരം തേൻ ഉപയോഗിക്കാം. മധുരത്തിനനുസരിച്ച് തേൻ ഉപയോഗിച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫ്രഷ് ആയിട്ട് ഓരോ ദിവസത്തേക്കും അതാത് ദിവസത്തേക്ക് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. അടുത്തത് ആടലോടകം ഉപയോഗിച്ചുകൊണ്ടുള്ളതാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം കഫം കുറയ്ക്കുന്നതിന് ആടലോടകം വളരെ നല്ലതാണെന്ന്. ഈ ആടലോടകത്തിൻ്റെ ഇല ഒരു പിടിയോളം എടുത്ത് അതിൽ 4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് നേർപകുതിയാക്കി വറ്റിച്ചെടുത്തതിന് ശേഷം അരിച്ചെടുത്ത് കഷായമായിട്ട് വെറും വയറ്റിൽ രാവിലെയും വൈകിട്ടും കുടിക്കാവുന്നതാണ്. അതും അല്ലെങ്കിൽ ഒരു പിടി ആടലോടകത്തിൻ്റെ ഇല ഇത് തിളപ്പിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ചുക്കും 1 ടീസ്പൂൺ ജീരകം 1 ടീസ്പൂൺ കുരുമുളക് ഒന്ന് ചതച്ചിട്ടതിന് ശേഷം അതും 5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ച് ഇതുപോലെ തന്നെ നേർപകുതിയാക്കി വറ്റിച്ചെടുത്തതിന് ശേഷം അരിച്ചെടുത്ത് 2 നേരമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ ഷുഗർ ഇല്ലാത്തവർക്കാണെങ്കിൽ ഇതിൻ്റെ കൂടെ കൽക്കണ്ടം കൂടി ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതും അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ട് ആടലോടകത്തിൻ്റെ ഇല വാട്ടി പിഴിഞ്ഞ് അതിൻ്റെ നീരിലേക്ക് തേനും കൂടി ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ തിപ്പല്ലി വീട്ടിലുണ്ടെങ്കിൽ അത് പൊടിച്ച് വെച്ചാൽ ഈ കഫക്കെട്ടൊക്കെയുള്ള സമയത്ത് 1 ടീസ്പൂൺ തിപ്പല്ലിയും അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ തേനും കൂടി ചേർത്ത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് ഈ ചുമയും കഫക്കെട്ടൊക്കെ പോകാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ ആയുർവേദത്തിൽ പറയുന്ന വളരെ എഫക്റ്റീവായ ഒന്നാണ് ത്രികടു ചൂർണം. അതായത് ചുക്ക്, കുരുമുളക്, തിപ്പല്ലി ഇവ മൂന്നും കൂടി പൊടിച്ചത് തേനിൽ ചാലിച്ച് കഴിക്കുന്നത് വളരെ എഫക്റ്റീവായതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ തീക്ഷ്ണമായിട്ടുള്ളതാണ്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് തീക്ഷ്ണമായിട്ടുള്ളതാണ്. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ പനിക്കൂർക്കയുടെ ഇല വാട്ടിപ്പിഴിഞ്ഞ് അതിൻ്റെ നീരിലേക്ക് തേനും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് വളരെ നല്ലതാണ്. ഇപ്പോൾ പനിക്കൂർക്കയൊക്കെ മിക്കവരുടെ വീടുകളിലും ഉണ്ടായിരിക്കും. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ തീർച്ചയായിട്ടും നട്ട് വളർത്തേണ്ട ഒരു ചെടിയാണ് ഈ പനിക്കൂർക്കയൊക്കെ. പിന്നെ വളരെ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ അധികം വൈകാതെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത് തന്നെയാണ് ഉത്തമം. അപ്പോൾ ഇത്തരം ഹോം റെമഡീസൊക്കെ ചെയ്ത് കഴിഞ്ഞ് 3-4 ദിവസം കഴിഞ്ഞിട്ടും ഇതിൽ വലിയ കുറവൊന്നുമില്ലെങ്കിൽ മറ്റ് ഇൻഫെക്ഷൻസൊക്കെ ആവുന്നതിന് മുമ്പ് തന്നെ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി നിങ്ങൾക്ക് ഇതിൽ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ടൊക്കെ ചോദിക്കാം. കൺസൾട്ടേഷന് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ മെഡിസിൻസ് ഓൺലൈനായും നേരിട്ടും വാങ്ങാൻ സാധിക്കും. താല്പര്യമുള്ളവർക്കും സെയിം നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർക്ക് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു. ബൈ.